മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റ് സംരക്ഷണം ചെയ്തു വരുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോൾ ഈ ഒരു സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ കിടിലൊരു എപ്പിസോഡ് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡിനെ കുറിച്ചാണ്. ഇന്നലെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് ശിവന്റെ വീട്ടുപുര തുറക്കുന്നതിന്റെ ഒരുക്കത്തിലായിരുന്നു എല്ലാവരും തന്നെ. എന്തൊക്കെയാണ് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ അതിജീവിച്ചാണ് അവർക്ക് ഇപ്പോൾ ആകെയുള്ള ഒരു പിടിവള്ളിയായിട്ട് അല്ലെങ്കിൽ ഒരു കച്ചിത്തുരുമ്പായിട്ട് വീട്ടുപുരയുടെ ലൈസൻസ് കിട്ടിയത്. എന്തൊക്കെയാണ് അതിലവർ ഒരുപാട് സന്തോഷിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ വീട്ടുപുരയ്ക്ക് എന്തെങ്കിലും അത്യാഹിതം വരുമോ എന്നുള്ള പേടിയിലാണ് പ്രേക്ഷകർ ഓരോരുത്തരും. എന്തൊക്കെയാണ് സ്ക്രിപ്റ്റ് റൈറ്റർ പല രീതിയിലും പ്രേക്ഷകർ കൂരിപ്പിടുത്തം കിട്ടാത്ത ട്വിസ്റ്റോടുകൂടി എപ്പിസോഡുകൾ തന്നെയാണ് ഓരോ ദിവസവും ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ഏറ്റവും കിടിലിന് എപ്പിസോഡ് പുറത്തുവന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ശിവന്റെ വീട്ടുപുര തുറക്കാൻ വേണ്ടി ബാലനും ഹരിയും അതോടൊപ്പം ശിവനും കൂടെ അങ്ങോട്ട് പോവുകയായിരുന്നു. എന്തൊക്കെയാണ് ഒരുപാട് സന്തോഷത്തിലാണ് മൂന്നുപേരും പോകുന്നത്. അതിനുശേഷം കടയെത്തി താഴെ തുറന്ന് അതിനുശേഷം ആ ഒരു സമയത്ത് ചാർജ് ചേച്ചി അവിടൊപ്പം സുലൈമാനിക്ക് അവിടെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം കട തുറക്കുകയാണ്. കട തുറന്ന് തിരി ഫോട്ടോയ്ക്ക് രൂപത്തിന് തിരിയൊക്കെ കൊളുത്തിയാണ് കടയ്ക്കകത്ത് കയറി. അതിനുശേഷം അവർ വൃത്തിയാക്കൽ പരിപാടികളൊക്കെ തുടങ്ങി. എന്തൊക്കെയാണ് ഓരോരുത്തരും ഓരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ആക്കിയാണ്. ശരത് ചേച്ചി പാത്രങ്ങളൊക്കെ കഴിയുകയൊക്കെയാണ്. എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് ശരത് ചേച്ചി ചോദിക്കുകയാണ് കൃഷ്ണാസ്റ്റോസിൽ കത്ത് ചേച്ചതിനെ കുറിച്ചൊക്കെ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ അവർ പറയുകയായിരുന്നു. എന്തൊക്കെയാണ് ഉടൻ തന്നെ തുറക്കാൻ പറ്റുന്നു എന്ന ഈ ഒരു കട പച്ച പിടിച്ചിട്ട് വരെ നമുക്ക് കൃഷ്ണാസ്റ്റോസ് തുറക്കാൻ പറ്റുമെന്നൊക്കെ പറയണം. അപ്പം ഇത് ഉറപ്പായിട്ടും സക്സസ് ആകുമെന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് അതിനുശേഷം മൂന്നുപേരും നല്ല രീതിയിൽ തന്നെ പണിയെടുക്കിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്ന സ്വാതന്ത്ര്യം കുടുംബത്തെയാണ്. സ്വാതന്ത്ര്യം കുടുംബത്തിൽ അഞ്ജനയും അടപ്പം തന്നെ അപ്പവും ദേവിയടത്തെയും കൂടെ ഇരുന്ന് പച്ചക്കറി കട്ട് ചെയ്യുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് അഞ്ജുനെ ടോക്ക് കടയെക്കുറിച്ചാണ്. കടയെക്കുറിച്ച് ആശങ്കപ്പെട്ടിരിക്കുന്ന അഞ്ജുനെ കണ്ട് ദേവിയടത്ത് എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പം പറയുകയാണ് ബലേട്ടൻ ആകെ കൊടുത്ത 10,000 രൂപയാണ് ശിവേട്ടൻ്റെയിലുള്ളൂ. ആ ഒരു 10,000 രൂപ വെച്ച് ശിവേട്ടൻ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നു എന്ന് എനിക്കറിയത്തുന്നു. ഇനിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന ആലോചിക്കുകയായിരുന്നു. അപ്പോഴാണ് അപ്പവും അവിടെപ്പം ദേവിയാടത്തി അഞ്ജനെ സമാധാനിപ്പിച്ചെന്ന് പറയുന്നത് കട നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നും എന്തൊക്കെയുള്ള അതിൽ നിന്ന് വരുമാനം കിട്ടുന്നതുകൊണ്ട് തന്നെ അവന് കാര്യങ്ങളെല്ലാം നടത്താൻ സാധിക്കുന്നതാണ് എനിക്ക് പ്രതീക്ഷിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷം ബാലേട്ടനും ഇത് തന്നെ പറയുകയാണ്. ബാലേട്ടൻ അവിടെ നിന്ന് പോവുകയാണ്. ഞാൻ വീടുവരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. ആ ഒരു സമയത്ത് ശിവൻ ഇങ്ങനെ പറയുന്നുണ്ട് ഹരിയോടും അവിടെപ്പം അവിടെ ഉള്ളവരോടുമായിട്ട് എൻ്റെ ഇനി വലിയ ക്യാഷ് ഒന്നുമില്ല, ബാലേട്ടൻ തന്ന പൈസ മാത്രമേ ഉള്ളൂ, ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇരിക്കും അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവർ അതോടൊപ്പം ഹരിയടക്കം പറയുകയാണ് കട നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരാം, നീ ടെൻഷൻ ഒന്നും അടിക്കാതിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഫുള്ള് മോട്ടിവേഷൻ കൊടുത്ത് ഹരി ബാലേട്ടൻ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് സിയെ കാണുകയാണ്. പത്രത്തിൽ വാർത്ത കൊടുത്തതിന്റെ കരുപ്പിൽ നിൽക്കുകയാണ് സിയെ. ഈ ഒരു സാഹചര്യം മുതലാക്കി സിയെ ബാലനെ ഒന്ന് പൊരിക്കാന്ന് കരുതി. സിയെ ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ നീന്തിര പരസ്യം ഇങ്ങനെ കൊടുത്തതെന്ന് അങ്ങനെ ആ ഒരു സമയത്ത് സിയയ്ക്ക് തക്ക മറുപടി തന്നെയാണ് ബാലൻ കൊടുത്തിരിക്കുന്നത്. എന്നൊക്കെയുള്ള അത്തരത്തിൽ കിടിലൻ എപ്പിസോഡ് ആണ് നമുക്ക് ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം പോയി വരാമെന്ന് പറഞ്ഞ് സാറിനെ എന്നും പറഞ്ഞ് ബാലൻ ഒരു കിടിലനായിട്ട് ഒരു മാസ്റ്ററായിട്ട് പോകുന്ന ഒരു കാഴ്ചയോട് കൂടി തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒരു എപ്പിസോഡാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും കിടിലൻ എപ്പിസോഡുകൾ ഈ ഒരു സീരിയലിന്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്, അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ അതാവധി എപ്പിസോഡ് റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ കൂടി എന്നെ വിളിച്ചു തരാം. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാൻ സാധിക്കും.